ഈസി സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 ബനാന തൊലി കളഞ്ഞിട്ട് റൗണ്ടായിട്ട് അരിഞ്ഞിരിക്കുന്നത്, 2 മുട്ട, 2 ടേബിൾ സ്പൂൺ ഡേറ്റ് സിറപ്പ്, 2 ടേബിൾ സ്പൂൺ നെയ്യ്, 3 ഏലക്ക ചതച്ചെടുത്തത്, ആവശ്യത്തിന് ഉപ്പ് നമ്മുടെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യാം. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബനാനയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക ചേർക്കുമ്പോൾ അതിൻ്റെ തൊലി മാറ്റാൻ ശ്രദ്ധിക്കണം. ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ ഡേറ്റ് സിറപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ബനാന ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ഓരോ സ്പൂണായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിടാം. ഇത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു സൈഡും കൂടെ ഉള്ളൂ ഒന്ന് വേവാൻ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ഇനി ബാക്കിയുള്ള ബനാനയെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. ഈസി സ്നാക്ക് റെഡി ആയി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.